നിയമം പാലിക്കാതെ കെട്ടിടം പൊളിക്കുന്നു. ഇതിന് ക്രമസമാധാന പ്രശ്നം തന്ത്രപരമായി ഉപയോഗിക്കുന്നുവെന്നും കോടതി. സർക്കാരിന്റെ നേതൃത്വത്തിൽ വംശീയ ഉന്മൂലനമല്ലേ നടക്കുന്നതെന്ന ചോദ്യമുയരുന്നു. മുന്നറിയിപ്പോ നോട്ടീസോ നൽകാതെ ക്രമസമാധാന പ്രശ്നമുന്നയിച്ച് കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നത് നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. കെട്ടിടങ്ങൾ പൊളിക്കുന്നത് പ്രതിവിധിയുടെ ഭാഗമാണെന്ന് ഹരിയാന ആഭ്യന്തരമന്ത്രി അനിൽ വിജ് പറഞ്ഞതും കോടതി ഉദ്ധരിച്ചു. കഴിഞ്ഞ 2 ആഴ്ച കൊണ്ട് എത്ര കെട്ടിടങ്ങൾ പൊളിച്ചുവെന്ന് റിപ്പോർട്ട് നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. ഹരിയാനയിലെ നൂഹിൽ VHPയും ബജ്രംഗ് ദളും ചേർന്ന് സംഘടിപ്പിച്ച പദയാത്രയ്ക്ക് നേരെ കല്ലെറിഞ്ഞവർ കയറിയിരുന്നതായി കരുതപ്പെടുന്ന കെട്ടിടമാണ് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തത്. 3 നിലയുള്ള ഹോട്ടൽ കെട്ടിടമാണ് ഹരിയാന സർക്കാർ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചത്. ഞായറാഴ്ച നൂഹ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സംഘർഷവുമായി ബന്ധപ്പെട്ട് 94 സ്ഥിരമായ നിർമ്മിതികളും 212 താൽക്കാലിക നിർമ്മിതികളും സർക്കാർ പൊളിച്ചു നീക്കിയിരുന്നു. തദ്ദേശീയരായ ആളുകളുടെ ശക്തമായ പ്രതിഷേധങ്ങൾക്കിടയിലായിരുന്നു കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയത്. നിലവിൽ പൊളിച്ചു നീക്കിയ കെട്ടിടങ്ങളിൽ നിന്നും കല്ലേറുണ്ടായിട്ടുണ്ടോ എന്ന് പ്രാദേശിക ഭരണകൂടം സ്ഥിരീകരിച്ചതിനു പിന്നാലെയാണ് സർക്കാരിന്റെ നടപടി. ന്യൂസ് ഡെസ്ക് സീ മലയാളം ന്യൂസ്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സീ മലയാളം ന്യൂസ് ലഭ്യം.